അറബിക്കടലിന്റെ ഓരം ചേർന്ന് പരവൂർ ഗ്രാമം. കൊല്ലം നഗരത്തിലേക്ക് ഇവിടെ നിന്ന് അരമണിക്കൂർ യാത്ര മാത്രം. പരവൂരിന് പടിഞ്ഞാറ് കായലും കടലും സംഗമിക്കുന്നു. തൊട്ടടുത്ത് പരവൂർ ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള കളത്തട്ട്. ഈ ഗ്രാമഭംഗികളെ തന്റെ സർഗചേതനയുടെ ഈറ്റില്ലമാക്കിയ മഹാകവി കെ സി കേശവപിള്ളയുടെ ജന്മഗ്രഹമായ കോതേത്ത് ഭവനം. പഴയ ഭവനം ഇപ്പോൾ ആധുനിക രീതിയിൽ പൊളിച്ചു പണിതിരിക്കുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ കയ്യെഴുത്തുപ്രതികളും വെറ്റിലച്ചെല്ലവും ചാരുകസേരയും ഇവിടുത്തെ പിൻതലമുറക്കാർ അതേപടി സൂക്ഷിച്ചിരിക്കുന്നു. മലയാളത്തിൽ ഇന്നും ഈ കസേരയ്ക്ക് മറ്റൊരവകാശിയുണ്ടായിട്ടില്ല. ഉള്ളൂരുജ്വല ശബ്ദാഠ്യൻ, ആശാനാശയ ഗംഭീരൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, കേസി എല്ലാം തികഞ്ഞവൻ എന്നാണ് ചൊല്ല്. കേശവീയം എന്ന മഹാകാവ്യമെഴുതി അദ്ദേഹം മഹാകവിയായി. ഭാഷയെയും സാഹിത്യത്തെയും നൂതനാശയങ്ങളും കൽപ്പനാഭംഗികളും അർത്ഥവൈചിത്രവും കൊണ്ട് ചമൽക്കാരപൂർണമാക്കാൻ അക്ഷീണം യത്നിച്ച മഹാനുഭാവനാണ് ശ്രീ കെ സി കേശവപിള്ള. ഞാൻ വേണുഗോപാൽ, മഹാകവി കെ സിയുടെ പുത്രി കെ എൻ തങ്കമ്മയുടെ രണ്ടാമത്തെ മകൾ ടി എൻ സരസ്വതി അമ്മയുടെ ഇളയപുത്രനാണ്. ഞാനിവിടെ പരവൂരിലെ ശ്രീ ശങ്കര ആയുർവേദ ഹോസ്പിറ്റൽ നടത്തി വരുന്നു. 11 വയസ്സിൽ അദ്ദേഹം ഈ പുണ്യപുരാണങ്ങളിലുള്ള താല്പര്യം കൊണ്ടാവാം കഥകളിയോട് വലിയ താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ 11 വയസ്സിൽ സ്വന്തമായിട്ടൊരു ബാല കഥകളി യോഗം ഉണ്ടാക്കുകയും പൊഴിക്കര ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് ഒരു കഥകളി അരങ്ങേറുകയുണ്ടായി. അന്ന് അദ്ദേഹം കഥകളി പാട്ടുപാടുകയും ചെണ്ട വായിക്കുകയും അതിന് പുറമെ അതിലൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിരിക്കുന്നു. ഇതിനുശേഷം 15 വയസ്സിൽ അദ്ദേഹം ആദ്യമായിട്ട് ഒരു ആട്ടക്കഥ ഉണ്ടാക്കി, പ്രഹ്ലാദ ചരിതം എന്നായിരുന്നു അതിൻ്റെ പേര്. അത് സുഹൃത്തുക്കൾക്കെല്ലാം പാടി കേൾപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമായിരുന്നു. യാദൃശ്ചികമായിട്ട് ഒരു പരമവശാൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹം ഈ ആട്ടക്കഥ വായിക്കുകയും കേശവന് കവിയാകാൻ മോഹമുണ്ട്, പക്ഷേ അതിന് കുറച്ച് പഠിക്കണം എന്ന് ഒരു റിമാർക്ക് പറഞ്ഞു. സംസ്കൃതത്തിൽ പരിജ്ഞാനം സിദ്ധിച്ച ശേഷം 19-ാമത്തെ വയസ്സിൽ ഈ പ്രഹ്ലാദചരിതം തന്നെ വീണ്ടും ഹിരണ്യാസുരവധമായിട്ട് എഴുതി അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ അതോടൊപ്പം തന്നെ അദ്ദേഹം ശൂരപത്മാസുരവധം എന്ന ഒരു ആട്ടക്കഥയും അതേ സമയത്ത് തന്നെ എഴുതി. ഈ രണ്ട് കൃതികൾക്കും അദ്ദേഹത്തിന് കുറേയധികം പ്രശംസ കിട്ടി. അത് കിട്ടിയത് വേറെ ആരിൽ നിന്നുമല്ല, അന്ന് മലയാള സാഹിത്യ ഭാഷാരംഗത്ത് ഏകഛത്രാധിപതിയായി വാണിരുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അദ്ദേഹം ഈ ശൂരപത്മാസുരവധത്തെക്കുറിച്ചും മുനിഷി പി രാമക്കുറുപ്പ്, ചക്കീചങ്കരത്തിൻ്റെ കർത്താവായിട്ടുള്ള മുനിഷി രാമക്കുറുപ്പ്, ഹിരണ്യാസുരവധത്തെപ്പറ്റിയും നല്ല അഭിപ്രായങ്ങൾ എഴുതുകയും അങ്ങനെ അദ്ദേഹം കുറച്ച് ഖ്യാതി നേടുകയും ചെയ്തു. ദ്വിതീയാക്ഷര പ്രാസവാദം കൊടുമ്പിരിക്കൊണ്ട കാലത്ത് പ്രാസവാദത്തിനെതിരെ എ ആർ രാജരാജവർമ്മയുടെ പക്ഷത്ത് നിലകൊള്ളുകയും സദാരാമ, ലക്ഷ്മി കല്യാണം, സുഭാഷിത രത്നാകരം മുതലായ ശ്രദ്ധേയമായ നിരവധി കൃതികളിലൂടെ കൈരളിയെ സമ്പന്നമാക്കുകയും ചെയ്തു കെ സി കേശവപിള്ള. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1965 മലയാള മനോരമ പത്രം സ്ഥാപിക്കുന്നതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നത്. കണ്ടത്തിൽ വർഗീസ് മാപ്പിള മഹാകവിയെ തേടി പരവൂരെത്തുകയും അദ്ദേഹവുമായി സംസാരിച്ച് ഈവൻ മനോരമ പത്രത്തിൻ്റെ നാമനിർദ്ദേശത്തിൽ പോലും കെ സിക്ക് പങ്കുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ കാണുന്നത്. ഏതായാലും അവർ തമ്മിലുള്ള ആത്മബന്ധം വളരെയധികം വളരുകയും ഈ മനോരമ പത്രത്തിൻ്റെ ആദ്യത്തെ കാവ്യപംക്തി തന്നെ നടത്തിക്കൊണ്ടിരുന്നത് മഹാകവിയാണ്. അപ്പോൾ അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ 1967 ഒരു കവി സമാജം കോട്ടയത്ത് വെച്ച് നടത്തുകയുണ്ടായി. അതിൽ 3 ദിവസത്തെ ചടങ്ങുകളായിരുന്നു. അതിൽ മത്സരങ്ങൾ, പല വിധത്തിലുള്ള മത്സരങ്ങളുണ്ടായിരുന്നു. ഒന്ന് കടികാവ്യംശതി, പിന്നൊന്ന് കവിതാ ചാതുര്യ പരീക്ഷ, പിന്നൊരു മത്സരമുണ്ടായിരുന്നു നാട്ടിക മത്സരം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ രണ്ടെണ്ണത്തിലും കെ സി പങ്കെടുത്തിരുന്നു. ഏതൊക്കെയാണ്? കടികാവ്യംശതിയിലും ഈ കവിതാ ചാതുര്യ പരീക്ഷയിലും. രണ്ടിലും
കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്നീ മഹാരഥന്മാരെ പിന്നോക്കമാക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനം നേടുകയും രത്നഖചിതമായ മോതിരം, സ്വർണമുദ്ര എന്നീ സമ്മാനങ്ങൾ കിട്ടുകയും ലഭിക്കുകയും കേസിക്ക് ലഭിക്കുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രശസ്തി വീണ്ടും വർദ്ധിച്ചു. അപ്പോൾ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനും രാജരാജവർമ്മയും മറ്റുമൊക്കെ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്നാവാം പിന്നീട് അദ്ദേഹത്തിന് 1772 തോന്നുന്നു അദ്ദേഹത്തിന് കൊല്ലത്ത് സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നു, ഒരു മാഷായിട്ട്, സ്കൂൾ മാഷായിട്ട്. 76 അതേ സ്കൂൾ കൊല്ലത്ത് തന്നെ ഒരു ഇംഗ്ലീഷ് മനുഷ്യയായിട്ടും ജോലി കിട്ടിയിട്ടുണ്ട്. അത് 2 തുടർന്നുള്ളൂ. സംസ്കൃതത്തിലും സംഗീതത്തിലും അവഗാഹം നേടിയ കെ.സി. കൊല്ലവർഷം 1772 കൊല്ലം മലയാളം പള്ളിക്കൂടത്തിൽ മുൻഷിയായി ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇംഗ്ലീഷിലും അദ്ദേഹം പരിജ്ഞാനം നേടി. പരവൂരിൽ പാഠശാല സ്ഥാപിച്ച് അദ്ദേഹം കുട്ടികളെ സംസ്കൃതവും സംഗീതവും പഠിപ്പിച്ചു. ഇക്കാലത്താണ് സ്തവരത്നമാലയും സംഗീതമഞ്ജരിയും എഴുതിയത്. 1777 ശ്രീമൂലം തിരുനാളിൻ്റെ മകനെ പഠിപ്പിക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് പോയി. അക്കാലത്ത് അദ്ദേഹം രചിച്ച ആട്ടക്കഥകൾ, ലക്ഷ്മി കല്യാണം നാടകം, ഭാഷാ നാരായണീയം തുടങ്ങിയവ കനപ്പെട്ട സാഹിത്യ സംഭാവനകളാണ്. കൂടാതെ സദാരാമ, വിക്രമോർവശീയം, രാഘവ മാധവം എന്നീ സംഗീത നാടകങ്ങൾ കൂടി അദ്ദേഹം എഴുതി. സന്മാർഗനിഷ്ഠ ഉപദേശിക്കുന്ന നീതിവാക്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് കെ.സി. തയ്യാറാക്കിയ സുഭാഷിത രത്നാകരത്തിലെ പല ശ്ലോകങ്ങളും മലയാളിയുടെ നാവിൽ ഇന്നും തത്തിക്കളിക്കുന്നവയാണ്. മറ്റുള്ള കവിതാ പ്രവർത്തനങ്ങളിടയിൽ അദ്ദേഹം തർജ്ജമയിലും കുറേയധികം ഇത് ചെയ്തിരുന്നു, കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതിലൊന്നാണ് ഭാഷാ നാരായണീയം, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ സംസ്കൃതത്തിലുള്ള നാരായണീയത്തിൻ്റെ മലയാള പരിഭാഷ. അതും വളരെയേറെ അദ്ദേഹത്തിന് പ്രശംസ കിട്ടിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നീട് ആംഗല സാമ്രാജ്യം, അതും ഒരു തർജ്ജമയാണ്. പിന്നെ ഇതിനെല്ലാം പുറമെ നാടകരംഗത്ത് സദാരാമ, അദ്ദേഹത്തിൻ്റെ സദാരാമയിലെ പാട്ടുകൾ അന്നത്തെ കൈവണ്ടി ഓടിച്ച് നടക്കുന്ന ആൾക്കാർ വരെ പാടി നടന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ, അതായത് വൈക്കം ചന്ദ്രശേഖരൻ നായർ പോലെയുള്ള നാടകാചാര്യന്മാരൊക്കെ ഈ രംഗത്ത് സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സദാരാമ 3 നാടകങ്ങൾ അദ്ദേഹം രചിച്ചു, ലക്ഷ്മി കല്യാണം, സദാരാമ ആൻഡ് വിക്രമോർവശീയം. ഇതിന് പുറമെ സംഗീതത്തിൽ അദ്ദേഹം പാട്ട് പാടുന്നതിൽ വളരെ ഇതായിരുന്നു, വളരെ അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യത്തെ കുറിച്ചും പലരും പരാമർശിച്ച് കേട്ടിട്ടുണ്ട്. ഈ ആട്ടക്കഥയിലെ പാട്ടുകളൊക്കെ അദ്ദേഹം തന്നെ പാടുമായിരുന്നല്ലോ. സംഗീതകൃതികളും അദ്ദേഹം കുറേ എഴുതി, 100 സംഗീതകൃതികൾ ഉണ്ട്. അതിൽ പലതും ഇന്ന് ആകാശവാണിയിൽ കൂടി നമ്മൾ പാടി കേൾക്കുന്നുണ്ട്. നെയ്യാറ്റിങ്കര വാസുദേവൻ, പിന്നെ നെയ്യാറ്റിങ്കര മോഹനചന്ദ്രൻ, ഓമനക്കുട്ടി ടീച്ചർ, ഇവരൊക്കെ കെ.സി. കൃതികൾ പാടുന്നതിന്, പിന്നെ ഈ കെ.സി. കൃതികളെ കൂടുതൽ രംഗത്ത് പ്രകാശിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് കോന്നിയൂർ നരേന്ദ്രനാഥ് സ്റ്റേഷൻ ഡയറക്ടറായിരുന്ന സമയത്താണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ചേർത്തല ഗോപാലൻ നായർ സാറാണ് ഈ കെ.സിയുടെ കൃതികൾക്ക് കൂടുതൽ മാധുര്യം കൊടുത്തുകൊണ്ട് കമ്പോസ് പെർഫെക്റ്റ് ആയിട്ടുള്ള കമ്പോസിഷൻ, അന്ന കാലത്ത് എഴുതി വെച്ചിരുന്നത് രാഗം താളം ഒക്കെ എഴുതി പാട്ടൊരു ഈണം ഒക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നതാണ്. അതിനൊരു രൂപം കൊടുത്ത് സംഗീതകൃതിയാക്കി മാറ്റി കുറേയധികം ഫേമസ് ആക്കിയത് ശ്രീ ചേർത്തല ഗോപാലൻ നായർ സാറാണ്. അത് സ്മരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ചുരുക്കത്തിൽ എന്താ, നാടകമായിക്കോട്ടെ, മഹാകാവ്യം, മഹാകാവ്യരചന അദ്ദേഹം 1889 മരിക്കുന്നത്. ഇത് അതുവരെ, അതിന് മുമ്പ് അദ്ദേഹം എഴുതി തീർത്തിട്ട് ആണ്, അതിൻ്റെ മുഖവരെയെല്ലാം എഴുതിയതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. പ്രസിദ്ധീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് മഹാകാവ്യം കേശവീയം. ഇതിനെല്ലാം പുറമെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ആസന്ന മരണ ചിന്താശതകം എന്നുള്ള കവിത, അന്ന് അത് കുറേയധികം മനുഷ്യ മനസ്സുകളെ അത് ഭയങ്കരമായി ആകർഷിച്ച ഒരു കാവ്യമാണ്. അതിൽ മരിക്കാൻ കിടക്കുന്ന ഒരു വൃദ്ധൻ്റെ ചിന്തകളാണ്. 27 വയസ്സിലാണ് ഇത് എഴുതിയതെന്ന് ഓർക്കണം. കല്യശ്രീ കലരുന്ന കേരള മഹാദേശത്തിൽ മുന്നം മുതാ കല്യാണാഞ്ജിതന ഗൃഹസ്ഥനൊരുവൻ താരുണ്യകാലം തുലോ കല്യത്വേന കഴിച്ച് വാർദ്ധകദശാമധ്യേ മഹാ
നിസ്തുല്യക്ലേശമോടെ കിടന്നധ വിചാരിപ്പാൻ തുടങ്ങിയിടിനാ ഉല്ലാസപ്രദമായ യൗവനമഹം കൈവിട്ട് വാർദ്ധക്യമാ വല്ലാതുള്ളൊരരണ്യദേശമിതിൽ വാണുത്വംഗവൈരത്തോടെ മല്ലാടുന്ന മഹാമയാഭയമിഴും സർപ്പത്തിനാ ഗ്രസ്തനായി നില്ലാതായിനിമേലിതിങ്കൽ വിജയം തെല്ലും ഭവിക്കില്ലമേ. ഹാ ഭൂതലവാസമിത്ര പരമാനന്ദത്തിനിന്നാസ്പദം സൂര്യസുധാകരാദികൾ വിളങ്ങിയിടുന്നൊരാകാശവും പുഷ്പഫലാദി പൂർണ തരുജാലോല്ലാസിനി ഭൂമിയും സൽസമസൃഷ്ടരും തരുമുരാ സൗഖ്യങ്ങൾ ഓർക്കാവതോ. ഓ കാലത്തിങ്ങെഴുന്നേറ്റ് നോക്കുമളവിൽ ബാലാർക്കനൂലും പ്രഭാജാലത്താൽ ഭുവനേ നിറഞ്ഞൊരു തമസ്സെല്ലാം ശമിപ്പിച്ചുടൻ മാലത്തീട്ടലയുന്ന കോകനിരതൻ സന്തോഷ സന്താപമായി ചേലുതങ്ങുവിളങ്ങിടുന്നതിനിമേൽ കാണുന്നതെന്നാ അമ്മേ വന്നിടുകെന്ന് ചുന്ന് കരവും കാലും കുടഞ്ഞാർത്തി പൂണ്ട് അമ്മിങ്ങു കരഞ്ഞു കൊണ്ടുഴലുമെൻ പൊന്നോമന കുഞ്ഞിനെ ചെമ്മേ ചെന്നുടനുമുണർന്നിട്ടെടുത്തമ്മയ്ക്കുള്ള ൗലികൾ വന്നണഞ്ഞടി തൊഴുന്നിനോമന പുത്രിയ സരിഗമ പധാനിയെന്ന് സരസം സപ്തസ്വരം സാദരം സ്പാരീഭൂത വിലാസമോടു നിയതം പാടുന്നതിൻ ധാടി കേട്ട് ആരീവത്സലഭാവമോടിനി രസിച്ചിടുന്നു കൂടും മുദാ ഇന്നോളം മമദേഹസംഗമമിയെന്നാനന്ദമാകുന്ന പോൾ തന്നോരനുപദാനമേ ശയനമേ സന്മനുജമേ കിഞ്ചമേ വന്നോലും വ്യതീർത്തിടും വ്യജനമേ ഭംഗം വിനാ നിങ്ങളോടെന്നോതൊന്നവസാന യാത്ര ഇനി കെസിയുടെ ഡയറി കുറിപ്പുകൾ പ്രയാസപ്പെട്ട് കണ്ടെടുത്ത് പഠനവിഷയമാക്കുകയും അത് പുസ്തകമാക്കുകയും ചെയ്ത പ്രൊഫസർ
ജി ഗോമതിയമ്മ. കൃഷിയെ കുറിച്ച് നമ്മുടെ നാടിന് വേണ്ടിയും എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഡയറി കുറിപ്പുകളെ കുറിച്ചൊരു ഒരു വിവരങ്ങൾ കുറിച്ചുള്ള അത് എവിടെ ഉണ്ടെന്നുള്ളത് ചില ചില വീടുകളിൽ ഉണ്ടെന്നുള്ള ഒരു സൂചന എനിക്ക് യാദൃച്ഛികമായിട്ട് കിട്ടാനിടയായി. അതാണ് ഈ പുസ്തകമായിട്ട് ഈ മഹാകവി കെ സി കേശവയുടെ പഠനവും ഡയറി കുറിപ്പുകളുടെ പഠനം എന്നുള്ള ഗ്രന്ഥമായിട്ട് ഒരു 4-5 വർഷത്തെ പ്രയത്നം കൊണ്ട് രൂപപ്പെട്ടത്. ഒരു 10, 15, 16, 17 കൊല്ലത്തെ ഡയറി കുറിപ്പുകൾ. ഞാൻ എനിക്ക് ഇത് നിധി കിട്ടിയതുപോലെ ആയിപ്പോയത്. സാഹിത്യചരിത്രമായിട്ട് നമുക്ക് ബന്ധമുണ്ടെന്ന്, സാഹിത്യചരിത്രം പഠിപ്പിക്കണം, പഠിച്ചിട്ടുണ്ട്, പഠിപ്പിക്കണം, അങ്ങനെ മെയിൻ ക്ലാസ്സുകൾ പഠിപ്പിക്കണം, BA MA ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് അന്യമല്ല. പക്ഷെ ആ സാഹിത്യചരിത്രങ്ങളിൽ ഇദ്ദേഹം അതിൻ്റെ അന്നത്തെ അധിനായകനായിരുന്ന മനുഷ്യൻ എന്ത് പറയുന്നു എന്നറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി അതായത് ഉൾക്കൊണ്ട ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ പുസ്തകം വായിച്ചു. അതിൽ പിന്നെ ഹിരണ്യാസുരവധം പിന്നീട് വന്നു. പ്രഹ്ലാദയുടെ ഹിരണ്യാസുരവധമായിട്ട് പിന്നെ പ്രസിദ്ധീകരിച്ച് പുതുക്കി അദ്ദേഹം 19-ാം വയസ്സിൽ പ്രസിദ്ധീകരിച്ച് പിന്നീട് പിന്നെ ശൂരപത്മാസുരവധം എന്ന് പറഞ്ഞ ആട്ടക്കഥ എഴുതി. പിന്നീട് ശ്രീകൃഷ്ണ വിജയം എന്ന ആട്ടക്കഥ എഴുതി. ഈ ശൂരപത്മാസുരവധവും ശ്രീകൃഷ്ണ ചരിതവും വളരെയധികം ആടിയിട്ടുള്ള അടപ്പെട്ടിട്ടുള്ളൊരു ഉള്ള കൃതികളാണ്. അത് പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ വിജയം. ശ്രീകൃഷ്ണ വിജയം എൻ്റെ കാലത്ത് പോലും എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ആടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ശൂരപത്മാസുരവധത്തിൻ്റെ കാര്യം ശ്രീകൃഷ്ണ വിജയം സാഹിത്യപരമായി ഉയർന്നു നിൽക്കുന്ന ഒരു കൃതി തന്നെയാണ്. ആ കൃതിയെക്കുറിച്ച് ഉള്ളൂർ, മഹാനായ ഉള്ളൂർ സാഹിത്യപരനായ ഉള്ളൂർ കവിത്രയത്തിൽ അദ്ദേഹം പിൽക്കാലത്ത് കേരള സാഹിത്യചരിത്രം എഴുതി. കേരള സാഹിത്യചരിത്രം എഴുതിയപ്പോൾ ഈ കെ സി കേശവനെക്കുറിച്ച് വളരെയധികം നേരത്തെ ദ്വിതീയക്ഷരപ്രാസ കാലത്ത് 2 ജയിലിലായിരുന്നെങ്കിലും അതൊന്നും തന്നെ ഇദ്ദേഹത്തിന് മരണശേഷമാണ് വരുന്നത്. കെ സിയുടെ മരണശേഷമാണ് പിന്നെ ഉള്ളൂർ സാഹിത്യചരിത്രമൊക്കെ എഴുതുന്നത്. വളരെ കാലം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ആ കൃതി പോലും അധികം നല്ലൊരു അധ്യായം 18-ാം അധ്യായമാണ്. 5-ാം ഉള്ളിൽ 18-ാം അധ്യായമാണ്. അത് അദ്ദേഹം കെ സിയെ കുറിച്ച് അദ്ദേഹം ചെയ്ത സാഹിത്യ സേവനങ്ങളെ കുറിച്ച് നാൻ ഭംഗിയായി എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഈ കഥാകളികളെ കുറിച്ച് പറയുന്നത് അദ്ദേഹം 19, 20, 22 വയസ്സിനകമാണ് 3 കഥകളിയും കഥകളിയും എഴുതി കഴിഞ്ഞത്. ആ ആട്ടക്കഥ അദ്ദേഹം കുറച്ച് നാൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രതിഭയും പാണ്ഡിത്യവും പരിചയവും മുറ്റി വന്നതിന് ശേഷം ഒരു 10-30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം 1-2 ആട്ടക്കഥകൾ കൂടി എഴുതിയിരുന്നെങ്കിൽ അദ്ദേഹം ഇരയിമ്മൻ തമ്പിയെ പോലും കവച്ച് വയ്ക്കുമായിരുന്നു എന്ന് ഉള്ളൂർ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ആട്ടക്കഥ, പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി എടുത്തു പറയാൻ ആദ്യകാലത്തുള്ളത് നാടകങ്ങളുണ്ട്. സദാരാമ നാടകത്തെക്കുറിച്ച് ആരും പ്രത്യേകം പറയേണ്ടതില്ല. കുടുതൊട്ട് ഒട്ടാമരം വരെ കേരളം ഒന്നടങ്കം തമിഴ്നാട് പോയിട്ട് പോലും തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരുന്നതും ഒരു തമിഴ് സംഗീത സംഘം ഇവിടെ വന്ന് അവതരിപ്പിച്ചതുമായ സദാറാം എന്നൊരു കഥയിൽ നിന്നാണ് അദ്ദേഹം ആ കഥ എടുത്തിട്ടുള്ളത്. പക്ഷേ സദാറാമാണെങ്കിൽ പഴയ ചവിട്ടുനാടകം പോലെ ഒരുമാതിരിയുള്ള ഒരു ഗോഷ്ടിയായിരുന്നു. അപ്പം അതിൽ മനം നൊന്തിട്ട് രാജകൊട്ടാരത്തിലൊക്കെ വെച്ച് അത് അഭിനയിച്ച് കണ്ട് മനം നൊന്തിട്ട് അതിനെ നന്നായി പരിഷ്കരിച്ച് നല്ല നല്ല സംഗീതങ്ങളും കൊടുത്ത് ഗാനങ്ങളും കൊടുത്ത് ഗാന നാടകമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ച് അതാണ് ഈ ആ കാലത്ത് എല്ലായിടവും പ്രസിദ്ധമായി അങ്ങനെ നടന്ന സദാരാമ. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ലക്ഷ്മി കല്യാണം എന്നൊരു നാടകം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ലക്ഷ്മി കല്യാണം എന്നൊരു സാമൂഹ്യ പ്രതിഭ. ലക്ഷ്മി കല്യാണം എന്ന് കേൾക്കുമ്പോൾ ആളുകളുടെ വിചാരം പഴയ കവിയൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം പിന്നെ വിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും കല്യാണമായിരിക്കും പറഞ്ഞതെന്നാണ്. ഒട്ടുമല്ല, അത് ലക്ഷ്മി എന്നൊരു നായിക, ആ നായികയുടെ പേര് മാത്രമാണ് ലക്ഷ്മി എന്ന്. സമൂഹത്തിലുള്ള അന്നത്തെ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ആഴം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നടത്തിയത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എന്തൊക്കെ കാണണമെങ്കിൽ ആ ലക്ഷ്മി കല്യാണം എന്ന പിന്നെ പുസ്തകം, ആ നാടകം നമ്മൾ വായിക്കണം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വിക്രമോർവശി എന്നൊരു വിക്രമോർവശി എന്ന നാടകം പിന്നെ കാളിദാസൻ്റെ നാടകം തർജ്ജമ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ഉണ്ട്. എല്ലാം നമ്മുടെ മലയാള ഭാഷയിലേക്ക് ആവാഹിക്കുന്നതിന് അന്ന് കേരളവർമ്മ രൂപത്തമ്പുരാൻ ഉൾപ്പെടെ ഉള്ളവരുടെ ഒരു പ്രേരണയാൽ ഒരുപാട് സംസ്കൃത കൃതികൾ ഇങ്ങോട്ട് തർജ്ജമ ചെയ്യുക, ഇംഗ്ലീഷിൽ നിന്ന് തർജ്ജമ ചെയ്യുക, തമിഴിൽ നിന്ന് തർജ്ജമ ചെയ്യുക, നമ്മുടെ ഭാഷയെ അഭിവൃദ്ധിപ്പെടുത്തിയെടുക്കാനുള്ള വളരെയധികമായ ഒരു പ്രയത്നം അന്ന് നടന്നുകൊണ്ടിരുന്ന കാലത്ത് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വലിയ സംഭാവന ചെയ്തു.
എന്നതാണ് അത് ഒന്ന്. പിന്നീട് അത് കഴിഞ്ഞ അതിൽ നിന്നാണ് ഈ തർജ്ജമകളും വിക്രമോർവശിയും ഒക്കെ തർജ്ജമയൊക്കെ വരുന്നതല്ല. അത് കഴിഞ്ഞു അങ്ങനെ പോകുമ്പോഴാണ് ഏറ്റവും പരിഷ്കൃതവും നവോത്ഥാനപരവും ഇന്ന് ഇന്നും പ്രസക്തമായിരിക്കുന്നതുമായ കാവ്യരംഗത്ത് വന്ന് പ്രകടമാക്കിയ ഒരു വഴിത്തിരിവ്, ഒരു വഴിത്തിരിവിലെ ഒരു ഒരു വിളക്ക് കൊളുത്തി വയ്ക്കാൻ, ഒരു അണയാ ദീപം തന്നെ കൊളുത്തി വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നവോത്ഥാനത്തിൻ്റെ ഒരു ദീപം അതാണ് ദ്വിതീയാക്ഷര പ്രാസവാദവും അതിൻ്റെ വിജയവും അതിൻ്റെ ഫലമായിട്ടുണ്ടായ കേശവീയം എന്ന ഗ്രന്ഥവും കാണിക്കുന്നു. സാഹിത്യ ഗുണം വളരെയധികം ഉണ്ട്. പിന്നെ പഴയതിനെ വെല്ലുവിളിക്ക പഴയ രീതികളെ വെല്ലുവിളിക്കാനുള്ള ഒരു താല്പര്യം, പിന്നീട് ഭാവ രൂപത്തിനേക്കാൾ അർത്ഥത്തിന്, അതായത് ഭാഷ രൂപത്തിനേക്കാൾ അർത്ഥത്തിന് പ്രാധാന്യമെങ്കിൽ രൂപത്തിൽ നിന്ന് ഭാവത്തിലേക്ക് എന്നുള്ള ആ ഒരു ഇത്, ഇന്ന് അത് തന്നെയല്ല രൂപത്തിൽ നിന്ന് ഭാവത്തിലേക്ക് അങ്ങനെ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഇന്നത്തെ ഇതിൽ അതിൻ്റെ ഒരു തുടക്കം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഈ പ്രത്യേകിച്ച് കേശവീയത്തിൽ നന്നായിട്ട് കാണാം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ ഭാഷയ്ക്ക് ചെയ്ത ഏറ്റവും വലിയ സേവനം കേശവീയ രചനയാണെന്ന് പറയും. കേശവീയത്തിൻ്റെ രചനയുടെ മാതൃകയാണ് ഏറ്റവും വലിയ ഒരു ഒരു സംഭാവന. കാരണം എങ്ങനെ എഴുതണം ഒരു കാര്യം, അതിൽ എത്ര ചുരുക്കണം, എത്രയേ ആകാവൂ, ആവശ്യമില്ലാത്ത എന്തെല്ലാം കളയണം, എത്ര മനോഹരവും മധുരവും ആയിരിക്കുന്നു അത്, അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ ലളിതമെല്ലാം ചെയ്തിട്ടും അതിമനോഹരമായൊരു കാവ്യമാണ്. വാക്ക് വേണ്ടടുത്ത് വേണ്ടതുപോലെ ഉചിതമായി ഉപയോഗിക്കുക, അതാണല്ലോ കാവ്യത്തിൻ്റെ ലക്ഷണം. അത് നേരെ അങ്ങേറ്റം പാലിച്ചിട്ടുള്ള ഒരു കൃതിയാണ് കേശവ. സന്മാർഗനിഷ്ഠയുടെ മൊഴിമുത്തുകൾ മനുഷ്യകുലത്തിന് സമ്മാനിച്ച കെ സി കേശവപിള്ളയെ പിറന്ന നാടുപോലും ഇന്ന് മറന്നു മട്ടാണ്. പരവൂരെ കോട്ടപ്പുറം എൽ പി സ്കൂൾ അങ്കണത്തിൽ നിർമ്മിച്ച ഒരു ചെറു പ്രതിമയല്ലാതെ പരവൂരിൽ കെ സിക്ക് മറ്റൊരു സ്മാരകവുമില്ല. എങ്കിലും കെ സിയുടെ ഗ്രന്ഥങ്ങളും ഈടുറ്റ ഡയറി കുറിപ്പുകളും കാലത്തെ അതിജീവിച്ച് സഹൃദയ മനസ്സുകളിൽ ഇന്നും മായാതെ നിലനിൽക്കുന്നു.